ഹലോ എന്തെല്ലാം പാട് ഉഷാറിലെ പുള്ളിലെ സെറ്റിലെ മമ്മാലി വ്ലോഗിലേക്ക് സ്വാഗതം. വീഡിയോ എന്നിട്ട് എന്തൊക്കെയായിരിക്കും സുഖല്ലേ? സുഖം വിശ്വസിക്കും, സുഖമായിട്ടിരിക്കുക, ഉഷാറായിട്ടിരിക്കുക. ഓക്കെ, എന്നിട്ട് എന്തായാലും നിങ്ങൾ ഉഷാറായിട്ട് പൊളിയായിട്ടിരിക്കില്ലേ? ഞാൻ ആകെ ഡാർക്കായിട്ട് ആകെ പിരാന്ത് പിടിച്ചിരിക്കല്ലേ ആ ലെവലിക്കാണ്. കാരണം എന്താ വെച്ചാല് എന്താ പറയുക, അപ്പോൾ കുറേ ദിവസമായി നമ്മളെ വീഡിയോ ഉണ്ടായിട്ടില്ലേ. വീഡിയോ ഇല്ലാത്തുമ്പോൾ ആണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ എത്രത്തോളം നമ്മൾ ഇന്ന ആൾക്കാരൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. കുറേ ആൾക്കാർ ചോദിച്ചു എവിടെയാണ്, എന്താണ് വീഡിയോ ഇല്ലാത്ത, എന്താ സംഭവം എന്ന് ചോദിച്ചു. ഒന്നാമത് പിന്നെ ഞാൻ വർക്കിന് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ചോദിച്ചു, ഇപ്പോൾ വർക്കിന് ഇറങ്ങി എപ്പോഴും വന്ന് പറയണത് എന്തിനാ, അവർക്ക് വർക്ക് ചെയ്താൽ പോരെ, പിന്നെ എന്തിനാ ഇപ്പോൾ ചാനൽ തുടങ്ങിയെന്നൊക്കെ ഒരു ചിന്താഗതി ഉണ്ടാവും. എന്നാലും ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ചാനൽ തുടങ്ങി വെച്ചില്ല. എന്തായാലും നമ്മളെ സബ്ബേരെ നമ്മളെ ഒരു കൂടുതലുള്ള ആൾക്കാരെ നമ്മൾ നിരാശപ്പെടുത്തില്ല. വീഡിയോ ഒക്കെ എന്തായാലും ഉണ്ടാവും. വീഡിയോ എടുത്തിരുന്നു, ഞാൻ അതാ പറയാൻ വരുന്നത്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിരുന്നു. അത് അതിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി 2 ദിവസം അതിന് പിന്നാലെ നടക്കുന്നു. എന്താ വെച്ചാൽ ആകെ സീന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനും മിഥിലാജിൻ്റെ ഒരു ഫ്രണ്ടുകളുണ്ട്. അപ്പോൾ മിഥിലാജിൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്, മുതലാളുടെ കടയാണ് അത്, ഇന്ത്യൻ കട പറഞ്ഞ പോലെ മിഥിലാജിൻ്റെ ഫ്രണ്ടോട് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഓരൊക്കെ പാടെ കൂടിയിട്ട് നമ്മളൊരു മുള്ളി വഴി, അട്ടപ്പാടി മുള്ളി വഴി നമ്മൾ നേരെ ഊട്ടി പോലെ പ്ലാൻ ഇട്ടിട്ട് നമ്മൾ ട്രിപ്പ് പോയിന്. എന്നാലും ഊട്ടിക്ക് എത്തിയില്ല. അത് ആ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ക്ലോസ് ആയിരുന്നു. നമ്മളെ തമിഴ്നാട്ടിലേക്ക് കടത്തി വിട്ടില്ല. ഭയങ്കര ഇപ്പോൾ കൊറോണ ഒക്കെ സീനായിരിക്കലാണ്. അത് കാരണം തോന്നുന്നു ഏതായാലും റിട്ടേൺ അയച്ച്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ തിരിച്ചങ്ങനെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എന്നെ എടുത്ത കുറച്ച് വീഡിയോസുകളുണ്ടായിരുന്നു. അതായത് അങ്ങോട്ട് പോണ കുറേ വീഡിയോസുകളും അവിടെ ഒരു നമ്മളെ എന്താണ് ഭവാനി അങ്ങനെ ഭവാനി നദിയൊക്കെ ഉണ്ട്. ആ നദിയിലൊക്കെ ഇറങ്ങിയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ വീഡിയോ ഫുള്ള് സെറ്റാക്കി വെച്ചിരുന്നായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് രാത്രി തന്നെ പോസ്റ്റ് ചെയ്യാൻ, അത് അപ്ലോഡ് ചെയ്ത് ഇടും യൂട്യൂബിൽ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ഇത് സംഭവം കയറിയിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യലാണ്. പക്ഷെ അന്ന് പോയപ്പോൾ അന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടപ്പോൾ എന്താ പറയുക, രാവിലെ ചോദിച്ചപ്പോഴത്തേന് ഒരു 50-50% ആയിട്ടുള്ളൂ. അത് അപ്പോൾ എടുത്ത് ഫോൺ എടുത്ത് 12 മണിക്കുള്ള വീഡിയോ നമ്മൾ പോസ്റ്റ് ആക്കുക. ആ ടൈമിൽ ആവുന്ന ലെവലിക്ക് ഫോൺ സൈറ്റിക്ക് പോയപ്പോൾ കുറച്ചവനെ റേഞ്ചില്ല. എന്നിട്ട് അവിടെ കടന്നിങ്ങനെ കുറേ ഓടിയാൻ എവിടെ കേല് ഭാഗത്ത് റേഞ്ച് ഉണ്ടോ വെച്ചിട്ട് എവിടെ റേഞ്ചില്ല, ആകെ ഡാർക്കാക്കി. അപ്പോൾ ആകെ ഭ്രാന്തായി. എൻ്റെ അതിന് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എന്താണ് വൈഫൈ ഉള്ള കടയിൽ പോയിട്ട് നോക്കി. അപ്പോഴും ഇങ്ങനെ ഭയങ്കര സ്ലോവ്, ഇങ്ങനെ പോസ്റ്റ് ആവണേ അല്ല സാധനം. അപ്പോൾ പിന്നെയും ടൈം കഴുകിയില്ല. അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്ന് എന്നിട്ട് പിന്നെ വീട്ടിലുള്ള നമ്മളെ ഫോണിൻ്റെ ഡാറ്റയിൽ പിന്നെയും സംഭവം ഓണാക്കി വെച്ചിരുന്നു. അത് പിന്നെ ആവണ്ടേ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എപ്പോഴും 75%, 80% അടുത്തേക്ക് എത്തുന്നുള്ളൂ. പിന്നെ എടുത്തിട്ട് പിന്നെയും വർക്ക് സൈറ്റിൽ പോയി. പിന്നെ 20% ഉള്ളൂ. അപ്പോഴാണ് പിന്നെ 20% ഉള്ളൂ. അപ്പോൾ അത് കാരണം അപ്പോൾ പോസ്റ്റ് ആവും വിചാരിച്ച് അങ്ങനെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ഞാൻ വീഡിയോ ഇപ്പോൾ വരും, നെറ്റ് സ്ലോ ആണ് പറഞ്ഞിട്ട് 12 മണിയായിട്ടും 12 ആയിട്ടും 1 മണിയായിട്ടും 95, 96 ഇങ്ങനെ നിൽക്കുക. തലപ്രാന്ത് എന്ന് പറഞ്ഞാൽ പോലെ അമ്മാരി പ്രാന്തരായി. അത് ഞാൻ എന്താക്കി, അത് അങ്ങോട്ട് ഡിലീറ്റ് ആക്കിയാൽ, അത് അപ്ലോഡ് ക്യാൻസൽ അടിച്ചാൽ എന്നിട്ട് പോന്നു ഒലക്ക. അതുണ്ടായത്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇൻഷാല്ലാ നമ്മൾ എന്തായാലും എന്താണ് വയനാട് പോകുന്നുണ്ട്. വയനാട് നമ്മളെ ഉമ്മാൻ്റെ ഇളയമ്മ ഉണ്ട് അവിടെ. അപ്പോൾ അവരിൻ്റെ വീഡിയോ കണ്ടിട്ട് ഉമ്മാൻ്റെ ഇളയമ്മൻ്റെ മകള് എന്താണ് ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ സേതാദാൻ്റെ മോന് എന്താണ് യൂട്യൂബിലുണ്ടല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ നമ്പറൊക്കെ വാങ്ങിയിട്ട് വിളിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവർ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാൻ്റെ ഇളയമ്മേൻ്റെ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് കുറച്ച് ദിവസം സ്റ്റേ നോക്കട്ടെ, എന്തായാലും പാട് നോക്കട്ടെ. അവിടെ പോയിട്ട് സ്റ്റേ അടിച്ചിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നോക്കട്ടെ എന്താ പാട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ പോയി നിന്നിട്ട് നമുക്ക് കാഴ്ചകളും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്ക് ഫുള്ള് സെറ്റാക്കി പവറാക്കിയിട്ട് വരാം. അങ്ങനെ പ്ലാൻ ഉണ്ട്. ഞാൻ എന്തായാലും പോകേണ്ടി നിൽക്കുന്നതായിരുന്നു വയനാട്ടിലേക്ക്. അപ്പോൾ സുജിൻ്റെ നമ്മളെ കിടുവിൻ്റെ ഏച്ചൂട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഫ്രീ ആയിട്ട് പോകാൻ വിചാരിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് എന്താ മനസ്സിലായത്, വീഡിയോ ഡാർക്കാക്കി ആകെ സീനാക്കി ഭ്രാന്ത് അതുണ്ടായത്. എന്താണോ ഇനി ഇൻഷാല്ലാ നോക്കട്ടെ. ഇനി പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് പോസ്റ്റ് ചെയ്യുക. എന്താ വെച്ചാൽ 2 ദിവസമായി. സാധാരണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് സംഭവം പോസ്റ്റ് ആവണാണ്. പക്ഷെ രാത്രി എഡിറ്റ് ചെയ്ത് വെച്ചാൽ രാവിലെ മോർണിംഗ് ആകുമ്പോഴത്തേന് സംഭവം സെറ്റാവും. ഇതിപ്പോൾ എന്ത് അപ്പോൾ എന്തായാലും
എന്താ പറയുക, ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇല്ലാത്തപ്പോഴാണ് ചോദിക്കുന്നത് എവിടെയാണ് വീഡിയോ എന്നുള്ളത്. നമ്മൾ എന്തായാലും ഒരുപാട് മിസ് ചെയ്യുന്നത് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് എല്ലാവരും പറയും വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ കൊണ്ട് കാത്തിരിക്കുമ്പോൾ നമ്മളെ ഇത്രയും എന്താ പറയുക മിസ് ചെയ്യുമ്പോൾ ഒരുപാട് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ വലിയ ആളോ അതിൽ എന്തോ ഒന്നും ആയിട്ടില്ല, എന്നാലും നമ്മളിപ്പോൾ ഒരു ചെറിയ സംഭവം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ചാനൽ തുടങ്ങിയിട്ട് എല്ലാവരും ഏറ്റെടുത്ത് പറയുമ്പോൾ അൽഹംദുലില്ലാ ഈ സന്തോഷമാണ്, പൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ കിറാന്ന് പറഞ്ഞ് ചട്ടപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നില്ല. എന്തായാലും ഒരിക്കലും നിരാശപ്പെടുത്തില്ല. നമ്മളെന്തായാലും തുടങ്ങി വെച്ച സംഭവമല്ല, ഒരിക്കലും അത് നിർത്തിയേക്കില്ല. അപ്പോൾ വർക്കുണ്ടാവും, അതിനിടെ നമ്മൾ വീഡിയോ ഉണ്ടാവും, അതേപോലെ ട്രിപ്പും കാര്യങ്ങളുണ്ടാവും, അതേപോലെ ഫുഡ് ഐറ്റംസ് ഉണ്ടാവും, എല്ലാം ചെയ്ത് നമുക്ക് ഫുള്ളാണ് സെറ്റാക്കുക, അത്ര തന്നെ. ഓക്കെ, പൊളിയല്ലേ? ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഉണ്ട് വരുന്നത് വരെ നിങ്ങൾ എന്തായാലും കാത്തിരിക്കണം. ഓക്കെ, കാത്തിരിക്കില്ലേ? കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ അടുത്ത ഓരോ വീഡിയോക്കുള്ള മൂമെൻറ്റ്സും ഓരോ ചലനം എന്ന് പറഞ്ഞില്ലേ, ഓരോ പ്രതീക്ഷയും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോ എടുക്കാനുള്ള ഒരു എനർജി, ഒരു പവർ തരുന്നത് നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാത്തിരിക്കണം. നമ്മളെ വീഡിയോ പൊളിച്ചടിക്കണം, നമുക്ക് സെറ്റാക്കുക. അപ്പം ചില വിചാരിക്കണ്ട കാത്തിരിക്കുക, പിന്നെ ആരാ അല്ലേ, ഞാൻ ആരാ. അപ്പോൾ എന്തായാലും ഞാൻ പോടുന്ന ടാറ്റാ ബൈ.